ആ ബാലയും നമ്മുടെ ആറാട്ടനോട് എന്തോ എന്താ പറയാ മാപ്പ് പറയൽ ഓ ബാല വിളിച്ചു വരുത്തുന്നു. ബാല നമ്മുടെ ആറാട്ടനെ പറഞ്ഞു കൊടുക്കുന്നു, ദിസ് ഈസ് റാങ്, ദിസ് ഈസ് റൈറ്റ്, ദിസ് ഈസ് യെസ്, ദാറ്റ് ഈസ് നോ, നോ ഈസ് സ്നോ എന്നൊക്കെ. ഈ ബാല ആരാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അയ്യോ ബാലയാണോ തീരുമാനിക്കുന്നത്? ബാലയാണോ കോടതി? മാപ്പ് പറയണം, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ അങ്ങനെയല്ല. ആൻഡൊക്കെ പറയുന്നു. എല്ലാവർക്കും നമസ്കാരം, ഇത് ആക്ടർ ബാലയാണ്. യൂഷ്വലായിട്ട് സംസാരിക്കുന്ന രീതിയല്ല. എനിക്ക് മനസ്സിലൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പോ എന്റെ വീട്ടിലേക്ക് എന്നെ തേടി വന്ന സന്തോഷ് വർക്ക് ഇവിടെ ഉണ്ട്. ഈ വീഡിയോ എടുക്കുന്ന മുമ്പ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. പുള്ളി എന്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു അയാളുടെ മനസ്സിൽ ഞാൻ ചില കാര്യങ്ങൾ ഇത് കാണുന്ന ഓഡിയൻസുക്കും ഇത് പറയണം ഞാൻ എന്റെ കടമയാണ്. ഫസ്റ്റ് സന്തോഷ് ഒരു നടനെ കുറിച്ച് സംസാരിക്കാം, ഒരു പടത്തിന്റെ റിവ്യൂ കുറിച്ച് സംസാരിക്കാം, ഒരു നടന്റെ പേഴ്സണൽ ലൈഫെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഇത് ഓപ്പണായിട്ട് പറയാൻ ലാലേട്ടനെ കുറിച്ച് നിങ്ങൾ സംസാരിച്ചു, തെറ്റാണോ ഇല്ലയോ? തെറ്റാണോ? നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അന്നേ പറഞ്ഞു ലാലേട്ടന്റെ ഫാൻസ് പ്രതികരിക്കുമെന്ന്. ഉദ്ദേശം എന്താണെന്നറിയോ? ഞാൻ കൂടെ ഫാൻ തന്നെയാണ്. മാപ്പ് എന്നാ അടുത്തൊരു ഒരു കുറ്റം കൂടെ പറയാം. അണ്ണ ആറാട്ടണം വീണ്ടും. ഓക്കെ, എന്നാ ഞാൻ അതിനും മാപ്പ് ചോദിക്കുന്നു. എല്ലാവർക്കും മാപ്പ് ചോദിക്കലൊക്കെ ഇഷ്ടമായോ എന്ന് ചോദിച്ചോണ്ട് ബാല. ബാല ഇങ്ങനെ ഭയങ്കര സീരിയസ് ആട്ടോ. സാറാ, സാറ് ഏഴാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സാറാ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ കേസൊക്കെ പിടിക്കും പോയി. ഫസ്റ്റ് ആരുടെ മാപ്പ് പറയേണ്ടത്? ലാൽ സാർ. അവരുടെ വൈഫ് അതുകൊണ്ട് ഇങ്ങനത്തെ കേസൊക്കെ പിടിക്കും പോയി. എന്നിട്ട് രണ്ടുപേരും ഓക്കെ കൊള്ളാം, നല്ല വീഡിയോ ആയിരുന്നു. ഇനി ആറാട്ടനെ അടുത്ത പ്രാവശ്യം ബാല എടുത്തില്ലും എന്തായിരിക്കും വീഡിയോ? ഊഹ്, സമ്മതിക്കണം. ഇതിനിടയ്ക്ക് ബാലയും മറ്റേ സീക്രട്ട് ഏജന്റും ആറാട്ടനോട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. പുതിയ ബെൽറ്റാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ട്രോളുന്നുണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റ് എന്തോ എത്തിയോ എന്തോ അങ്ങോട്ട് പോയില്ല. ഇല്ല, അവനെയും പിടിച്ചു നിർത്തിയാണ് ഇതിനിടയിൽ. എന്താണെങ്കിലും ഈ ആറാട്ടണനും ബാലയും തമ്മിലുള്ള കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഭയങ്കര കെമിസ്ട്രി. ഇവരുടെ കെമിസ്ട്രി ഭയങ്കരമാണ്. ഒരാൾ ദിസ് ഈസ് റോങ് എന്ന് പറയുമ്പോൾ അയാൾ പറയും യെസ് ഐ ആം റാങ്, അതിന് സോറി. വീണ്ടും അയാൾ പറയും ദാറ്റ് ഈസ് റാങ്, ഇവൻ പറയും യാ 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 ദാറ്റ് വാസ് റോങ്, സോ സോറി. ഇത് കൊള്ളാം കളിയായാലും, രണ്ടിനെ കളി ഇഷ്ടപ്പെട്ടു. ഇതിനെക്കാളും എത്രയും വലിയ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്തു, ബോഡി ഷേമിങ്. ഇത് ഞാൻ പറയുന്നത് ഇന്ന് ഞാൻ റിഹേഴ്സലിൽ പോയപ്പോ എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതാണ് ആ നടിയും, എന്റെ കൂടെ എന്റെ വൈഫും ഉണ്ടായിരുന്നു. എനിക്ക് ആ ഓർമ്മകളിലേക്ക് പോയി ഞങ്ങൾ ചെയ്ത പടം. പക്ഷെ നിങ്ങളുടെ വാക്കുകൾ ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിരുന്നു. ബോഡി ഷേമിങ് ചെയ്തോ ഇല്ലയോ ഒരു നടിയെ കുറിച്ച്? നമ്മുടെ വീട്ടിലുള്ള ആളുകളെ കുറിച്ച് അങ്ങനെ സംസാരിച്ചാൽ ചുമ്മാ ഇരിക്കോ? അവർക്ക് ഒരു ചേട്ടനോ ഒരു അണിയനോ ഇരുന്നാൽ ചുമ്മാ വിടുവോ നിങ്ങൾ? ആരാണ്? എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ ഒരു നല്ല ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഇത് ഞാൻ പറയേണ്ടത്. ഇനി മേലാൽ ഇപ്പോഴും ഞാൻ പറയാം, നിങ്ങൾ തിയേറ്ററിൽ വെച്ച് അടിച്ചല്ലേ മൂവി റിവ്യൂസിൽ, അതെല്ലാം നിങ്ങളുടെ പേഴ്സണൽ കാര്യം. ഒരു പടവും കണ്ട് ഒരു പ്രേക്ഷകർ എന്ത് വേണമെങ്കിലും പറയാം, അവരുടെ പേഴ്സണൽ അഭിപ്രായം. പക്ഷെ ഒരു നടനോ ഒരു നടിയുടെ ബോഡി പാർട്സെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു നടന്റെ പേഴ്സണൽ കാര്യം കുറിച്ചോ സംസാരിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. യു അണ്ടർസ്റ്റാൻഡ്? നിങ്ങൾക്ക് മാത്രല്ല, ഇത് കാണുന്ന എല്ലാവർക്കും ഞാൻ പറയാൻ അധികാരമില്ല. ഇനിയും വരുവോ ഇതുപോലത്തെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് സാറും കുട്ടിയും കൂടെ? അയ്യോ, ഓരോ ദിവസത്തെ ഓരോ പരിപാടി ഇവന്റെ ഒക്കെ. അയ്യോ, ആറാട്ടണം പിന്നെ പോട്ടെ, ആറാട്ടണന് വേറെ പരിപാടിയാന്ന് പറയാം. പക്ഷെ ഈ ബാലയ്ക്ക് ഇതൊക്കെ എന്ത് നാണമില്ലേ? അയ്യേ, സാറും കുട്ടിയും കളിക്കാൻ കണ്ട പ്രായം. ഇമാര് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കുന്നുണ്ടാവോ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ? അല്ല, അറിയാം ഓരോരോ പണികളെ. ഒരു ദിവസം ഞങ്ങളുടെ കളിയേതാ. ഇനി ഇത് കഴിഞ്ഞ് ആറാട്ടനും ബാലയും ഒക്കെ കൂടെ കൂടി സാറ്റ് കളിക്കുന്നു. ആ ഇനി ആറാട്ടനം പോയി എണ്ണിക്കാന്ന് പറയും. എന്നാ ബാല പോയി പാത്തിരിക്കും, ഒളിച്ച പാത്തേ കണ്ടേ. എന്റെ അളിയാ, നിങ്ങളെയൊക്കെ എന്തോ ചെയ്യണ്ടേ? ആറാട്ടനും എത്ര വയസ്സായി, ബാലയ്ക്ക് എത്ര വയസ്സായി എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആറാട്ടനും ഒരു 7 ബാലയ്ക്ക് 10. അതുകൊണ്ടാണല്ലോ ബാല സീനിയർ ആയത്. ബാല പറയുന്നു ആറാട്ടനെ കേൾക്കുന്നു, ആറാട്ടനെ തെറ്റപ്പോഴാണ് മനസ്സിലായത്. ബാല ഇല്ലായിരുന്നെങ്കിൽ
എന്ന് നമ്മൾ ആലോചിക്കണം. അയ്യോ ബാല ഇല്ലാന്ന് ആറാടൻ എന്ത് ചെയ്തേനെ, മോഹൻലാൽ എന്ത് ചെയ്തേനെ, ഓ ബാലച്ചേട്ടനോട് ഉള്ളത് മലയാളികളുടെ ഒരു മലയാളികളുടെ അല്ല മോഹൻലാലിനും മോഹൻലാലിന്റെ ഫാൻസിനും ഒക്കെ ഒരു സന്തോഷമായി കാണുമല്ലേ. എല്ലാരും സന്തോഷിച്ചോ, എല്ലാവർക്കും ഇഷ്ടമായോ, ലൈക്ക് ഒക്കെ ഇട്ടോ, കമന്റ് ഒക്കെ ഇട്ടോ, ബാലചേട്ടൻ സൂപ്പറാ, ബാലചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ എന്തോ ആയനെ, മോഹൻലാലിനി എന്തോ ചെയ്തേനെ, അതുപോലെ തന്നെ ആറാട്ടനെ കൊണ്ട് ആറാട്ടനെ എല്ലാം പഠിപ്പിച്ചു കൊടുത്തല്ലോ. ഓ നല്ലൊരു ചേട്ടൻ, കേരളത്തിൽ ഇപ്പൊ കുറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ചേട്ടനാ ബാലച്ചേട്ടൻ. ബാലേട്ടാ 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 ബാലേട്ടാ, ദിസ് ഈസ് റാങ്. നല്ല ടീമാ അവൻ, ചിന്ന കുളന്തേ. അന്ന് തന്നെ എന്നെ എന്നെ കണ്ട് തല്ലു എന്ന് വേണ്ടൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ബാല ഇരുന്നുണ്ട് എന്തോ പറഞ്ഞത് കേട്ടിട്ട് മനസ്സിലായില്ല. ഇവന് മലയാളം ശരിക്കും അറിയാത്തോണ്ടായിരിക്കും അവൻ പറയുന്നത്. അവന്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞു ഏണ്ടൊക്കെ പറഞ്ഞെന്നൊക്കെ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അവന് മനസ്സിലായത് അങ്ങനെയാ. എന്നിട്ട് ഇവൻ ഇരുന്ന് ഏണ്ടൊക്കെ പറഞ്ഞു ചെകുത്താൻ തോന്നിയിട്ടുണ്ട്, അവനെ ഞാൻ അടുക്കും. നിങ്ങളുടെ വീട്ടുകാരെ പറ്റി പറഞ്ഞു നിങ്ങൾ അടുക്കില്ല എനിക്ക്. അവന്റെ വീട്ടുകാരെ പറ്റി ആരും പറഞ്ഞിട്ടില്ല. പിന്നെ അടുത്ത വീഡിയോ ഞാൻ ഇടേണ്ടി വന്നു. എടേ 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 ഇത് അതല്ലടേ, എന്റെ ഗർവ് ഇങ്ങനെ അല്ലടേ എന്നൊക്കെ പറഞ്ഞു. ഇനി ഇതിന്റെ ഇതിന്റെ കുറെ പരിപാടിക്ക് ബാലയെ സ്കൂൾ കുട്ടിയെന്ന് വിളിച്ചു. ബാല നീ ആ സ്മോൾ ബോയ് അല്ലെ, ഇങ്ങനത്തെ തീട്ട പരിപാടിയായിട്ട് നിക്കത്തില്ല. നിങ്ങൾക്ക് മാത്രല്ല ഇത് കാണുന്ന എല്ലാവർക്കും ഞാൻ പറയാനേ, അധികാരം ഇല്ല അപ്പോളജൈസ് ടു ഓൾ ദ പീപ്പിൾ. കാരണം ആ നടി കുറിച്ച് പറഞ്ഞപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ കാണില്ലേ, നിങ്ങൾ വയറലാണോ, കുട്ടികൾ കാണില്ലേ, നിങ്ങളുടെ അമ്മ കാണില്ലേ, അപ്പൊ നിന്റെ അമ്മ എന്ത് പറയും ഇങ്ങനെയൊക്കെ സംസാരിക്കും വിചാരിക്കോ, സ്വന്തം അമ്മ അങ്ങനെ വിചാരിക്കോ, എന്ത് കഷ്ടാവല്ലേ, മനസ്സ് കഷ്ടാവല്ലേ. അപ്പോളജൈസ് ടു എവരിബഡി. ലാൽ സാറിനോടും ചിത്ര ചേച്ചിയോടും പിന്നെ ലാൽ സാറിന്റെ ഫാൻസിനോടും പിന്നെ ബോഡി ഷേവിംഗ് ചെയ്ത ആ നടിയെ നടികളോടും മാപ്പ് പറയാം. ഇനി മേലാൽ അത് ചെയ്യാണ്ട് നല്ല റിവ്യൂസ് നല്ല കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഇനി അടുത്തതെല്ലാം ചാരിറ്റി കാണിച്ചോണ്ട് ഏതെങ്കിലും ബാബോട്ടനെ വിളിച്ച് അവിടെ എല്ലാം കൂടെ കൂട്ടിയിരുത്തി അവരുടെ എല്ലാം വീഡിയോ എടുത്ത് അതും പബ്ലിഷ് ചെയ്ത് ഞാൻ ഭയങ്കര നന്മയാന്ന് പറയുക. ഇപ്പൊ നന്മയ്ക്ക് ഇച്ചിരി കുറവുണ്ട്, ലിവറൊക്കെ ശരിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അതിന് മുമ്പ് പേടിച്ചിട്ടുള്ള നന്മയാണെന്ന് പിന്നെയാ മനസ്സിലായത്.